Hi students, zoology le rendamathe class ilekku ella students inum swagatham. So kazhinja class il biology endanu ennalladum pinne adinte oru bhagalokke nammal padichu kazhinju alle. Ini nammal first chapter inde peru endayirunnu living world features of living organism. Namukara oru living organism thine oru exact allekku oru exact oru proper aayittulla oru definition kodukkanengil നമുക്ക് പറയാൻ കഴിയില്ല അല്ലേ. അതായത് ഈ ലിവിങ് ഓർഗാനിസത്തിന് ധാരാളം ഫീച്ചേഴ്സ് ഉണ്ട്. അപ്പോൾ ഒരു എക്സാക്റ്റ് അല്ലെങ്കിൽ ഒരു ഒരു എന്താണ് അതിനുള്ള ഒരു കറക്റ്റ് ആയിട്ടുള്ള ഒരു ഡെഫിനിഷൻ കൊടുക്കാനുള്ള ആ ഒരു നമുക്ക് കഴിയില്ല. നമുക്ക് ഇതിൻ്റെ ഫീച്ചേഴ്സ് എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് വൺ എന്താണ്? ഗ്രോത്ത്. എല്ലാ ലിവിങ് ഓർഗാനിസത്തിനും എന്തുണ്ട്? ഗ്രോത്ത് ഉണ്ട് അല്ലേ, അത് വളരുന്നുണ്ട്. അതാണ് ഫസ്റ്റ് ഫീച്ചർ എന്ന് പറയുന്നത്. ദെൻ റീപ്രൊഡക്ഷൻ, റീപ്രൊഡ്യൂസ് ചെയ്യാനുള്ള കഴിവുണ്ട്. അതായത് പ്രത്യുൽപാദനം, അതായത് ജനറേഷൻ, അവരുടെ സന്താനങ്ങളെ റീപ്രൊഡ്യൂസ് ചെയ്യാനുള്ളതിനുള്ള കഴിവുണ്ട് അല്ലേ. അങ്ങനെ പറഞ്ഞാൽ എന്താണ്, അവരുടെ ആ ഒരു വർഗങ്ങളെ അല്ലെങ്കിൽ ആ ഒരു തലമുറകളെ എന്ത് ചെയ്യാം, അവർക്ക് കീപ്പ് ചെയ്തുകൊണ്ടിരിക്കുക അല്ലെങ്കിൽ അവയെ നിലനിർത്തി പോരുക, ആ ഒരു പ്രോസസ്സാണ് എന്ത് റീപ്രൊഡക്ഷൻ എന്ന് പറയുന്നത്. ഓക്കെ, മൂന്നാമത്താണ് മെറ്റബോളിസം. എന്താണ് മെറ്റബോളിസം? അത് നമുക്ക് കൂടുതലായിട്ടും പിന്നീട് പഠിക്കാം. ദെൻ റെസ്പോണ്ട് ടു സ്റ്റിമുലസ്, അതായത് ഈ സ്റ്റിമുലസ് ഒക്കെ ഉണ്ടാവുമല്ലോ, അതിനോടൊക്കെ റെസ്പോണ്ട് ചെയ്യാനുള്ള ആ ഒരു ഫീച്ചേഴ്സ് ആർക്കുണ്ട്? ലിവിങ് ഓർഗാനിസത്തിനുണ്ട്. ഓക്കെ, ദെൻ ലോക്കോമോഷൻ ആൻഡ് മൂവ്മെൻറ്. എന്താണ് ലോക്കോമോഷൻ? അതായത് ഒരു ജീവി, ആ ഒരു ജീവി നിൽക്കുന്ന ആ സ്ഥലത്ത് നിന്നും അത് വേറൊരു സ്ഥലത്തേക്ക് മൂവ് ചെയ്യാം. ഓക്കെ, അതാണ് ഇത് ലോക്കോമോഷൻ എന്ന് പറയുന്നത്. അതായത് ഒരു ജീവി ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് മൂവ് ചെയ്യുന്ന ആ ഒരു പ്രോസസ്സാണ് ലോക്കോമോഷൻ എന്ന് പറയുന്നത്. അപ്പോൾ മൂവ്മെൻ്റ് എന്താണ്? നമുക്കറിയാം രണ്ടും ഒരുപോലെ തോന്നിക്കും അല്ലേ. പക്ഷെ മൂവ്മെൻ്റ് എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. മൂവ്മെൻ്റ് ഒരു ജീവിയുടെ ഏതെങ്കിലും ഒരു ശരീരഭാഗം അല്ലെങ്കിൽ ശരീരഭാഗങ്ങളൊക്കെ എന്ത് ചെയ്യുക, ചലിപ്പിക്കുക, അതിനുള്ള ആ ഒരു കഴിവാണ് എന്ത് മൂവ്മെൻ്റ് എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ ലോക്കോമോഷനും മൂവ്മെൻറ്റും രണ്ടും രണ്ടാണ്, ഒന്നല്ല. ലോക്കോമോഷൻ എന്ന് പറഞ്ഞാൽ ഒരു ജീവിക്ക് ഒരു വേറൊരു സ്ഥലത്തേക്ക് എന്ത് ചെയ്യുക, മൂവ് ചെയ്യാനുള്ള അല്ലെങ്കിൽ നടക്കുക, ഇരിക്കുക, അങ്ങനെ എന്തെങ്കിലും ചെയ്യാനുള്ള ഒരു കഴിവാണ് എന്ത് ലോക്കോമോഷൻ. ദെൻ മൂവ്മെൻ്റ്, മൂവ്മെൻ്റ് എന്ന് പറഞ്ഞാൽ ഒരു ജീവിക്ക് ചലിക്കാനുള്ള, അതായത് അതിൻ്റെ ആ ഒരു ശരീരഭാഗങ്ങൾ എല്ലാം ചലിപ്പിക്കാൻ മൂവ് ചെയ്യാനുള്ള ആ ഒരു കപ്പാസിറ്റി, അതാണ് ദെൻ മൂവ്മെൻ്റ്. ദ ലാസ്റ്റ് വൺ ഈസ് സെല്ലുലാർ ഓർഗനൈസേഷൻ. അതിൻ്റെ സെല്ലുലാർ ഓർഗനൈസേഷൻ ഏതാണ്? യൂണി സെല്ലുലാർ ആണോ മൾട്ടി സെല്ലുലാർ ആണോ എന്നിങ്ങനെയുള്ള ആ ഒരു കാര്യം, അതാണ് എന്ത് സെല്ലുലാർ ഓർഗനൈസേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ എന്തൊക്കെയാണ് ലിവിങ് ഓർഗാനിസത്തിൻ്റെ ഫീച്ചേഴ്സ്? ഫസ്റ്റ് വൺ ഈസ് ഗ്രോത്ത്, റീപ്രൊഡക്ഷൻ, മെറ്റബോളിസം, റെസ്പോണ്ട് ടു സ്റ്റിമുലസ്, ലോക്കോമോഷൻ ആൻഡ് മൂവ്മെൻറ്റ്, ദെൻ സെല്ലുലാർ ഓർഗനൈസേഷൻ. ഓക്കെ, അപ്പോൾ ഓരോ ഫീച്ചേഴ്സ് എന്താണ് പറഞ്ഞു. അതിൽ ഫസ്റ്റ് വൺ ഗ്രോത്ത്. എന്താണ് ഗ്രോത്ത്? ഇറ്റ് ഈസ് ബൈ സെൽ ഡിവിഷൻ, അതായത് കോശം വിഭജിക്കുന്നത് മൂലം ഉണ്ടാകുന്ന ഗ്രോ, അതാണ് എന്ത് ഗ്രോത്ത് എന്ന് പറയുന്നത്. ഓക്കെ, അതിൽ ഓർഗാനിസം നമുക്കറിയാം യൂണി സെല്ലുലാർ മൾട്ടി സെല്ലുലാർ, നമ്മൾ ബോട്ടണി ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട് അല്ലേ. അപ്പോൾ ഓർഗാനിസംസ് രണ്ട് തരത്തിലുണ്ട്, യൂണി സെല്ലുലാർ മൾട്ടി സെല്ലുലാർ. ദെൻ അപ്പോൾ ഈ പ്ലാന്റ്സിൽ ഗ്രോത്ത് എങ്ങനെയാണ് നടക്കുന്നത്? ഇൻ പ്ലാന്റ്സ് സെൽ ഡിവിഷൻ ഓക്കേഴ്സ് കണ്ടിന്യൂസ്ലി, അതായത് പ്ലാന്റ്സിൽ സെൽ ഡിവിഷൻ എന്ത് ചെയ്യും, കണ്ടിന്യൂസ് ആയിട്ട് നടന്നുകൊണ്ടിരിക്കും. ഓക്കെ, ഈ മരങ്ങൾ ഉയരം വെക്കൂലേ, അവ നശിക്കുന്നത് വരെ എന്ത് ചെയ്യും, അവ ഉയരം വെക്കുന്നുണ്ട് അല്ലെങ്കിൽ വളരെ ഡെവലപ്പ് ഗ്രോത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്താണ് ഈ ഒരു ഗ്രോത്ത്, ആ ഒരു പ്ലാന്റിൽ ലൈഫ് സ്പാൻ, ഓക്കെ, അതിൻ്റെ ആ ഒരു ലൈഫ് സ്പാൻ വരെ എന്ത് ചെയ്യുന്നുണ്ട്, ഡെവലപ്പ് ഗ്രോത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ പ്ലാന്റ്സിൽ അതിൻ്റെ ലൈഫ് സ്പാൻ, എന്താണ് ലൈഫ് സ്പാൻ, അതായത് ഒരു ജീവി അല്ലെങ്കിൽ ഒരു പ്ലാന്റ് അവ വളർന്ന് അവയുടെ ഡെത്ത് സംഭവിക്കുന്നത് വരെയുള്ള ആ ഒരു കാലയളവ്, ആ ഒരു പീരിയഡാണ് എന്ത് ലൈഫ് സ്പാൻ എന്ന് പറയുന്നത്. ഓക്കെ, ഒരു ജീവി അല്ലെങ്കിൽ ഒരു പ്ലാന്റ് അതിൻ്റെ വളർച്ച മുതൽ അത് ഡെത്ത് അല്ലെങ്കിൽ അത് നശിക്കുന്നത് വരെയുള്ള ആ ഒരു പീരിയഡ്, അതാണ് എന്ത് ലൈഫ് സ്പാൻ. അപ്പോൾ ഈ ഒരു പ്ലാന്റ്സിൽ അതിൻ്റെ ലൈഫ് സ്പാൻ മൊത്തം എന്തുണ്ട്, ഗ്രോത്ത് നടന്നുകൊണ്ടിരിക്കുന്നത്. ഓക്കെ, ഇൻ ബട്ട് ഇൻ ആനിമൽസ് സെൽ ഡിവിഷൻ ഓക്കർ പെർ സെർട്ടൺ ഏജ്, പക്ഷേ
animals ile engenaana ee oru growth allengi cell division engenaa nadakkunnathu oru certain age vare maatre ullu okay namukare nammal manushare nammude growth nammal height vekkunnathu okay nammal height vekkunnathu engi nammude valarcha എങ്ങനെയാണ് ഒരു സർട്ടൻ ഏജ് വരെയാണ് അല്ലേ അപ്പോൾ നമ്മൾ മരിക്കോളും നമ്മൾ ഇങ്ങനെ നമ്മുടെ ആയുസ് എന്നൊക്കെ പറയുമ്പോൾ ഏകദേശം ഒരു 62 വയസ്സ് വരെ നമുക്ക് വിചാരിക്കാം ആ ഒരു 62 വയസ്സ് വരെ സെല്ലുകൾ ഡിവൈഡ് ചെയ്തുകൊണ്ടിരുന്ന എന്തായിരിക്കും സംഭവിക്കുക നമ്മുടെ ഹൈറ്റ് ഒക്കെ നമ്മൾ വിചാരിച്ചില്ല ഏറ്റവും കൂടുതൽ ഹൈറ്റ് ഒക്കെ ഉണ്ടാവും അല്ലേ പക്ഷേ ഈ ആനിമൽസിൽ പ്ലാന്റ്സിൽ എങ്ങനെയാണ് അത് ലൈഫ് സ്പാൻ മൊത്തം നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ് എന്ത് ഗ്രോത്ത് പക്ഷെ ഈ ഒരു ആനിമൽസ് അല്ലെങ്കിൽ നമ്മുടെ മനുഷ്യർ ആനിമൽസിലൊക്കെ എങ്ങനെയാണ് ആ ഒരു സർട്ടൻ ഏജ് വരെയുള്ള എന്ത് നടക്കുന്നത് ഈ ഒരു ഗ്രോത്ത് നടന്നുകൊണ്ടിരിക്കുന്നത് ഓക്കെ അപ്പൊ ഇതാണ് എന്ത് ഗ്രോത്തിന്റെ ആ ഒരു ഫീച്ചർ അല്ലെ ഇനി അടുത്തൊരു ക്യാരക്ടറിസ്റ്റിക് ഫീച്ചർ ആണ് റീപ്രൊഡക്ഷൻ അല്ലെ ലിവിങ് ഓർഗാനിസത്തിന്റെ അടുത്തൊരു ഫീച്ചർ ആണ് റീപ്രൊഡക്ഷൻ എന്താണ് റീപ്രൊഡക്ഷൻ ഞാൻ പറഞ്ഞു നമ്മുടെ തലമുറയെ എന്ത് ചെയ്യുക നിലനിർത്തി പോരുന്ന ആ ഒരു പ്രോസസ്സാണ് എന്ത് റീപ്രൊഡക്ഷൻ എന്ന് പറയുന്നത് അപ്പൊ ഇവിടെ പ്രോസസ് ഓഫ് പ്രൊഡ്യൂസിങ് ഓഫ്സ്പ്രിംഗ് എന്താണ് ഓഫ്സ്പ്രിംഗ് ഓഫ്സ്പ്രിംഗ് എന്ന് പറഞ്ഞാൽ സന്താനങ്ങൾ കുട്ടികൾ ഓക്കെ അപ്പം ഈ ഒരു റീപ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ പ്രോസസ് ഓഫ് പ്രൊഡ്യൂസിങ് ഓഫ്സ്പ്രിംഗ് സന്താനങ്ങളെ ഉത്പാദിപ്പിക്കുന്ന പ്രോസസ്സാണ് എന്ത് റീപ്രൊഡക്ഷൻ എന്ന് പറയുന്നത് ദെൻ നമുക്കറിയാം ബോട്ടണിയിൽ പഠിച്ചു മൾട്ടി സെല്ലുലാർ യൂണിസെല്ലുലാർ അല്ലെ മൾട്ടി സെല്ലുലാർ എന്നാൽ എന്താണ് ബഹുകോശ ജീവികൾ ബഹുകോശ ജീവികളിൽ ഉൾപ്പെടുന്ന റീപ്രൊഡക്ഷൻ ആണ് സെക്ഷൽ റീപ്രൊഡക്ഷൻ ഓക്കെ ബഹുകോശ ജീവികളിൽ അതായത് മൾട്ടി സെല്ലുലാർ ഓർഗാനിസത്തിൽ ഉണ്ടാകുന്ന റീപ്രൊഡക്ഷൻ ആണ് സെക്ഷൽ റീപ്രൊഡക്ഷൻ ദെൻ യൂണിസെല്ലുലാർ ഏകകോശ ജീവികളിലേതാണ് അസെക്ഷൽ റീപ്രൊഡക്ഷൻ ഓക്കെ ഇപ്പൊ സെക്ഷൽ റീപ്രൊഡക്ഷനും അസെക്ഷൽ റീപ്രൊഡക്ഷനും എന്താണ് എന്നുള്ളത് നമ്മൾ കൂടുതലായിട്ട് തുടർന്നുള്ള ക്ലാസ്സുകളൊക്കെ നമ്മൾ പഠിക്കും ഓക്കെ അതായത് മലയാളത്തിൽ പറയുകയാണെങ്കിൽ സെക്ഷൽ റീപ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ ലൈംഗിക പ്രത്യുൽപാദനവും അസെക്ഷൽ റീപ്രൊഡക്ഷൻ എന്ന് പറഞ്ഞാൽ അലൈംഗിക പ്രത്യുൽപാദനം എന്നാണ് ഉദ്ദേശിക്കുന്നത് ഓക്കെ ഇനി യൂണിസെല്ലുലാർ ഓർഗാനിസത്തിൽ അസെക്ഷൽ റീപ്രൊഡക്ഷൻ ആണ് നടക്കുന്നത് എന്ന് നമ്മൾ പഠിച്ചു അല്ല ഏതൊക്കെയാണ് ആ ഒരു യൂണിസെല്ലുലാർ ഓർഗാനിസംസ് നമുക്കറിയാം ബഡ്ഡിങ് നടക്കുന്നത് ബഡ്ഡിങ് ഒരു അസെക്ഷൽ റീപ്രൊഡക്ഷൻ ആണ് ഓക്കെ ഈ ഒരു അസെക്ഷൽ റീപ്രൊഡക്ഷൻ എക്സാമ്പിൾസ് ആണ് ബഡ്ഡിങ് ഫ്രാഗ്മെന്റേഷൻ ബൈനറി ഫിഷൻ ഓക്കെ ബഡ്ഡിങ് നടക്കുന്നത് ഹൈഡ്രയിലാണ് ഹൈഡ്ര നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ചെറിയ ക്ലാസ്സിൽ ഒക്കെ കേട്ടിട്ടുണ്ടാവും മുകുളം അല്ലെ മുകുളം വരിക അതായത് ഹൈഡ്രയുടെ ആ ഒരു പേരന്റ് മദറിന്റെ ബോഡിയിൽ ഒരു ബഡ് വരും ഒരു മുള പൊട്ടും ഓക്കെ ആ ബഡ് അവിടെ നിന്നും ഡെവലപ്പ് ചെയ്ത് ഒരു അഡൽറ്റ് ഹൈഡ്രയായിട്ട് മാറും ഒരു മുതിർന്ന വലിയൊരു ഹൈഡ്രയായിട്ട് മാറി എന്ത് ചെയ്യും അത് ആ ഒരു സമയത്ത് ഡിറ്റാച്ച് ചെയ്ത് പോവുക ചെയ്യുന്നത് ഓക്കെ അപ്പൊ ഹൈഡ്രയിലുള്ളത് അസെക്ഷൽ റീപ്രൊഡക്ഷൻ ആണ് അതിന് പറയുന്ന പേരാണ് എന്ത് ബഡ്ഡിങ് അപ്പൊ എന്ത് ഫ്രാഗ്മെന്റേഷൻ അതിന് എക്സാമ്പിൾ ഫ്രാഗ്മെന്റേഷൻ നടക്കുന്നതാണ് പ്ലനേറിയ അപ്പൊ പ്ലനേറിയിലുള്ള ഫ്രാഗ്മെന്റേഷൻ എങ്ങനെയാണ് ഇപ്പൊ നമ്മൾ പ്ലനേറി എടുക്കുകയാണെങ്കിൽ അതിന് ഏത് സൈഡിലും കട്ട് ചെയ്താലും അതിൽ ഓരോ പീസിനും ഒരു പുതിയൊരു പ്ലനേറിയ ആയി മാറാനുള്ള കഴിവുണ്ട് ഓക്കെ അതാണ് ഫ്രാഗ്മെന്റേഷൻ എന്ന് പറയുന്നത് അതായത് എങ്ങനെ ഫ്രാഗ്മെന്റ് കഷ്ണം അല്ലെ പീസ് ആക്കിയാലും ഓരോ പീസിൽ നിന്നും ഒരു പുതിയ പ്ലനേറി എന്ത് ചെയ്യും ഡെവലപ്പ് ചെയ്യും അതാണ് എന്ത് ഫ്രാഗ്മെന്റേഷൻ എന്ന് പറയുന്നത് ദെൻ നെക്സ്റ്റ് വൺ ബൈനറി ഫിഷൻ അമീബ അമീബയിൽ എന്താണ് ബൈനറി ഫിഷൻ ആണ് ഇതൊക്കെ നമ്മൾ കൂടുതലായിട്ട് ഇനിയുള്ള ക്ലാസ്സുകളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്യും അപ്പൊ ഇതൊക്കെയാണ് എന്ത് റീപ്രൊഡക്ഷൻ എന്ന ഫീച്ചേഴ്സിന്റെ ആ ഒരു ഇതിന് പെടുന്നത് നെക്സ്റ്റ് ഫീച്ചർ ആണ് മെറ്റബോളിസം എന്താണ് മെറ്റബോളിസം മെറ്റബോളിസം ഇറ്റ് ഈസ് ദ സം ടോട്ടൽ ഓഫ് അനബോളിസം ആൻഡ് കാറ്റബോളിസം ഓക്കെ ഇപ്പൊ മെറ്റബോളിസം എന്ന് പറഞ്ഞാൽ സം ടോട്ടൽ ഓഫ് അനബോളിസം ആൻഡ് കാറ്റബോളിസം അതായത് കാറ്റബോളിസവും അനബോളിസത്തിന്റെയും ആകെ തുകയാണ് എന്ത് മെറ്റബോളിസം എന്ന് പറയുന്നത് ഓക്കെ അപ്പൊ എന്താണ് അനബോളിസം എന്ന് പറഞ്ഞാൽ അനബോളിസം ഈസ് സിന്തസിസ് ഓഫ് കോംപ്ലക്സ് സബ്സ്റ്റൻസസ് ഫ്രം സിംപ്ലർ വൺ ഓക്കെ അതായത് ഒരു കോംപ്ലക്സ് സബ്സ്റ്റൻസ് സിംപ്ലർ ഫോമിൽ നിന്നും കോംപ്ലക്സ് സബ്സ്റ്റൻസ് എന്ത് ചെയ്യുക ഫോം ചെയ്യുക അതാണ് എന്ത് അനബോളിസം എന്ന് പറയുന്നത് ഓക്കെ അതായത് സിന്തസിസ് ഓഫ് കോംപ്ലക്സ് സബ്സ്റ്റൻസസ് ഫ്രം
from simpler one is known as anabolism. That is example parayengil. So nengalku parisilavu vendittu ezhiyadana. A എന്ന സബ്സ്റ്റൻസും ബി എന്ന സബ്സ്റ്റൻസും കൂടെ കൂടി ചേർന്ന് എന്തായി മാറുന്നു? എ ബി എന്നൊരു കോംപ്ലക്സ് സബ്സ്റ്റൻസ് ആയി മാറുന്നു. ഇതാണ് എന്ത് അനബോളിസം എന്ന് പറയുന്നത്. ഓക്കെ, എ എന്ന സബ്സ്റ്റൻസും ബി എന്ന സബ്സ്റ്റൻസും കൂടി ചേർന്ന് എ ബി എന്ന ഒരു കോംപ്ലക്സ് സബ്സ്റ്റൻസ് ആയി മാറുന്നു. ഇവിടെ എയും ബിയും സിംപ്ലർ സബ്സ്റ്റൻസ് ആണ് അല്ലെ, സിംപ്ലർ വൺസ് ആണ്. ഇവയിൽ നിന്നുമാണ് എന്ത് കോംപ്ലക്സ് സബ്സ്റ്റൻസ് ആയിട്ടുള്ള എ ബി ഫോം ചെയ്തത്. ഇതാണ് എന്ത് അനബോളിസം. എക്സാമ്പിൾ ആണ് എന്ത് ഫോട്ടോസിന്തസിസ്. ഓക്കെ, ദെൻ കാറ്റബോളിസം എന്നാൽ എന്താണ്? കാറ്റബോളിസം എന്നാൽ ബ്രേക്ക് ഡൗൺ ഓഫ് കോംപ്ലക്സ് സബ്സ്റ്റൻസ് ടു സിംപ്ലക്സ് സബ്സ്റ്റൻസ്. അതായത് ഇതൊരു കോംപ്ലക്സ് സബ്സ്റ്റൻസ് ആണ് എ ബി അല്ലെ, രണ്ടും കൂടെ കൂടി ചേർന്നിട്ട് എന്തുണ്ടായി കോംപ്ലക്സ് സബ്സ്റ്റൻസ് ഉണ്ടായി. ഇതിന്റെ ബ്രേക്ക് ഡൗൺ സ്പ്ലിറ്റ് ചെയ്യുക, അതായത് എയും ബിയും ആയിട്ട് മാറുക, അതാണ് എന്ത് കാറ്റബോളിസം. അതായത് ബ്രേക്ക് ഡൗൺ ഓഫ് കോംപ്ലക്സ് സബ്സ്റ്റൻസ് to simpler substance. An example aanu the respiration. Okay, appo idu endana living things inde living organisms inde oru feature aanu the metabolism. Appo endana metabolism ennalla padichu alle, appo adile anabolism catabolism padichu. Adutathana locomotion and movement. Nerthu parna pole thanne locomotion endana oru jeevikku oru place il ninnum mattoru place ilekku move cheyale, ഒന്നെങ്കിൽ അവരുടെ ശരീരം മൊത്തം മൂവ് ചെയ്യാനുള്ള ആ ഒരു കഴിവ്, അതായത് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകാനുള്ള ആ ഒരു കഴിവ്, അതാണ് എന്ത് ലോക്കോമോഷൻ. ദെൻ മൂവ്മെന്റ് എന്താണ്? ഇപ്പൊ നമ്മുടെ കൈകാലുകളൊക്കെ ചലിപ്പിക്കല്ലെ, നിന്ന സ്ഥലത്ത് നിന്ന് തന്നെ എന്ത് ചെയ്യാം, നമുക്ക് കൈയും കാലും ഒക്കെ എന്ത് ചെയ്യാം മൂവ് ചെയ്യിക്കുക, അതാണ് എന്ത് മൂവ്മെന്റ്. അപ്പൊ ആ ഒരു ഫീച്ചർ ആണ് എന്ത് ലോക്കോമോഷനും മൂവ്മെന്റും എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, നെക്സ്റ്റ് ഫീച്ചർ ആണ് റെസ്പോണ്ട് ടു സ്റ്റിമുലസ്. നമുക്കറിയാം നമുക്ക് എല്ലാ സ്റ്റിമുലസിനോടും റെസ്പോണ്ട് ചെയ്യാനുള്ള ഒരു കഴിവുണ്ട് അല്ലേ. അതായത് സ്റ്റിമുലസ് എന്ന് പറയുമ്പോൾ ഫിസിക്കൽ ആയിട്ടുള്ളതായാലും കെമിക്കൽ ആയിട്ടുള്ളതായാലും ബയോളജിക്കൽ ആയിട്ടുള്ളതായാലും എല്ലാറ്റിനോടും എന്ത് ചെയ്യാം, നമുക്കൊന്ന് റെസ്പോണ്ട് ചെയ്യാനുള്ള കഴിവുണ്ട്. ഓക്കെ, ഇപ്പൊ നമ്മളൊരു തണുത്ത വസ്തു തൊടുക അല്ലെങ്കിൽ നല്ല ചൂടുള്ള ഒരു വസ്തു ടച്ച് ചെയ്യുമ്പോൾ നമ്മൾ കൈ പിറകോട്ട് വലിക്കുന്നു. ഓക്കെ, അപ്പൊ അങ്ങനെയുള്ള റെസ്പോണ്ട് സ്റ്റിമുലസിനോട് റെസ്പോണ്ട് ചെയ്യാനുള്ള ഒരു കഴിവ് ആർക്കുള്ളതാണ്? ലിവിങ് ഓർഗാനിസത്തിന് മാത്രമുള്ളൊരു കഴിവാണ്. ഓക്കെ, അപ്പൊ ആ ഒരു സ്റ്റിമുലസ് ഏതിലൊക്കെ പെടാം? ഫിസിക്കൽ ആയിട്ടുള്ളതും കെമിക്കൽ ആയിട്ടുള്ളതും ബയോളജിക്കൽ ആയിട്ടുള്ള എല്ലാ സ്റ്റിമുലസിനോടും റെസ്പോണ്ട് ചെയ്യാനുള്ള ആ ഒരു കഴിവ് ആർക്കുണ്ടെന്ന് പറയുന്നത് ലിവിങ് ഓർഗാനിസത്തിന് ഉണ്ടെന്നാണ് പറയുന്നത്. ഇനി ലാസ്റ്റ് ക്യാരക്ടറിസ്റ്റിക് ഫീച്ചർ ആണ് ഏതിന്റെ, ലിവിങ് ഓർഗാനിസത്തിന്റെ ലാസ്റ്റ് ക്യാരക്ടറിസ്റ്റിക് ഫീച്ചർ ആണ് എന്ത്? സെല്ലുലാർ ഓർഗനൈസേഷൻ. ഇത് കഴിഞ്ഞ ബോട്ടണി ക്ലാസ്സിലൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. സെല്ലുലാർ ഓർഗനൈസേഷൻ എന്ന് പറയുമ്പോൾ എങ്ങനെയാണ്, യൂണി സെല്ലുലാറും മൾട്ടി സെല്ലുലാറും. എന്താണ് യൂണി സെല്ലുലാർ? ഒരൊറ്റ സെല്ലുള്ളത്, അതായത് ഏകകോശ ജീവികളാണെന്ത് യൂണി സെല്ലുലാർ എന്ന് പറയുന്നത്. മൾട്ടി സെല്ലുലാർ എന്ന് പറഞ്ഞാൽ ബഹുകോശ ജീവികൾ, അതായത് ഒന്നിൽ കൂടുതൽ കോശങ്ങൾ സെല്ലുകൾ ഉള്ളതിനെയാണ് എന്ത് പറയുന്നത്, മൾട്ടി സെല്ലുലാർ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ സുവോളജി ക്ലാസ് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. നമുക്ക് അടുത്ത ക്ലാസ്സിൽ അടുത്ത ടോപ്പിക്കുമായിട്ട് വരാം. ഓക്കെ.